ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദ വേൾഡ് ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീന കന്ദസ്വാമിയുടെ ദ ജിപ്സി ഗോഡസ് എന്ന നോവലുമായിട്ടാണ്. 1984 മീന കന്ദസ്വാമി ജനിക്കുന്നത്. അവരൊരു ഇന്ത്യൻ പോയറ്റാണ്, ഫിക്ഷൻ റൈറ്ററാണ്, ട്രാൻസ്ലേറ്ററാണ്, അതുപോലെ തന്നെ ആക്ടിവിസ്റ്റും കൂടിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സമ്മറിയിലേക്ക് പോകാനുള്ള മെറ്റീരിയൽസ് ഒന്നും അവൈലബിൾ അല്ല. കിട്ടിയ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഒരു സമ്മറിയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. സമ്മറിയിലോട്ട് പോകുന്നതിന് മുമ്പ് ക്യാരക്ടേഴ്സിനെ ഒന്ന് പറഞ്ഞു പോവാം. ഇതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഗോപാൽകൃഷ്ണ നായിഡു. അദ്ദേഹം പാഡി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. മറ്റൊരു ക്യാരക്ടറാണ് മായി. മായി ഒരു ഓൾഡ് വില്ലേജ് വുമണാണ്. മറ്റൊരു ക്യാരക്ടറാണ് രാമാനുജൻ നായിഡു. അദ്ദേഹം ഒരു ലാൻഡ് ലോർഡാണ്. മറ്റൊരു ക്യാരക്ടറാണ് സിക്കൽ പാക്കിരിസാമി. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ആണ്. അദ്ദേഹം ഈ നോവലിൽ കൊല്ലപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ രാമയ്യ എന്ന് പറയുന്ന മറ്റൊരു ക്യാരക്ടർ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാമലിംഗം എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, റൗഡീസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സ് ഉണ്ട്. ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സും കൂടി ഉണ്ട്. ഈ നോവലിൽ ഒരു പ്രൊലോഗ് ഉണ്ട്. അതുപോലെ തന്നെ 4 പാർട്സ് ആയിട്ടാണ് ഈ നോവൽ ഉള്ളത്. ഇത് എൻഡ് ചെയ്യുമ്പം ഒരു എപ്പിലോഗും കൂടി ഇതിൽ ഉണ്ട്. ഇതിലെ ഓരോ പാർട്സും സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൻ്റെ പേരാണ് ബാക്ക്ഗ്രൗണ്ട്. ഇത് രണ്ടായിട്ട് സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നോട്ട്സ് ഓൺ സ്റ്റോറി ടെല്ലിങ്ങും രണ്ടാമത്തേത് ദ ടൈറ്റിൽ മിസ്ഡീഡ്. പാർട്ട് 2 ബ്രീഡിംഗ് ഗ്രൗണ്ട്, ഇത് 5 സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ദ കട്ത്രോട്ട് കോംറേഡ്സ്, 2 സീസൺസ് ഓഫ് വയലൻസ്, 3 മാർക്സിസ്റ്റ് പാർട്ടി പാംഫ്ലെറ്റ്, 4 ഓത്ത് ഓഫ് ലോയൽറ്റി, 7 എ വാക്കിംഗ് കോപ്സ്. പാർട്ട് 3 ബാറ്റിൽ ഗ്രൗണ്ട്, ഇതും 5 സബ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ 1 എക്സ്പ്രഷൻ ഓഫ് കൗണ്ടനൻസ്, 2 എ മൈനർ വിറ്റ്നസ്, 3 മിസ്ചീഫ് ബൈ ഫയർ, 4 ഇൻ പോലീസ് കസ്റ്റഡി, 5 സം ഹ്യൂമാനിറ്റേറിയൻ ജസ്റ്റിസ്. പാർട്ട് 4 ബറിയൽ ഗ്രൗണ്ട്, ഇത് 2 സബ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. 1 എ സർവൈവൽ ഗൈഡ്, 2 വാട്ട് ഹാപ്പൻ ആഫ്റ്റർവേർഡ്സ്. ഈ ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ പേരും അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിൻ്റെ പേരും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ നോവൽ തുടങ്ങുന്നത് ഒരു പ്രൊലോഗോട് കൂടിയാണ്. ഇതിൽ പാഡി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡൻ്റായിട്ടുള്ള ഗോപാൽകൃഷ്ണ നായിഡു CMന് എഴുതുന്ന ഒരു നിവേദന പത്രിക, അല്ലെങ്കിൽ ഒരു ലെറ്റർ, അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. 1968 May 1 ഇത് എഴുതുന്നത്. ഈ ലെറ്ററിൽ പറയുന്നത് ഈ ലാൻഡ് ലോർഡ്സിൻ്റെ ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെയാണ്. അവർ പറയുന്നത് ഈ അഗ്രികൾച്ചറൽ കൂലീസ് കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സിൻ്റെ കൂടെ ചേർന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇവിടെ ഉണ്ടാവേണ്ട ഈ കൂലീസിൻ്റെയും ലാൻഡ് ലോർഡ്സിൻ്റെയും ഇടയിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായിട്ട് ഈ ലാൻഡ് ലോർഡ്സിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ വർക്ക്സ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സ് എന്ത് ചെയ്യാണ്, ഈ കൂലീസിനെ ഉപയോഗിക്കുകയും അവരെ മിസ്ലീഡ് ചെയ്യുകയാണ് എന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രൊലോഗിലൂടെ ഇദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്നത് ഒരു ഓവറോൾ ഐഡിയ തരികയാണ്. ഈ സ്റ്റോറീനെ കുറിച്ചിട്ട് ഒരു ഓവറോൾ ഐഡിയ നമുക്ക് ഓദർ തരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിലെ പ്രോസിൻ്റെയും നോവലിൻ്റെയും ഒക്കെ എമർജൻസിനെ കുറിച്ചിട്ടും ഇതിൽ പറയുന്നുണ്ട്. 2 ചാപ്റ്ററായിട്ടുള്ള ബ്രീഡിംഗ് ഗ്രൗണ്ടിൽ പറയുന്നത് ഗോപാൽകൃഷ്ണ നായിഡുവിൻ്റെ ഒരു സ്പീച്ചിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഒരു സ്പീച്ച് ഡെലിവർ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്പീച്ചിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ ഈ ലാൻഡ് ലോർഡ്സ് എന്തിനാണ് ശ്രമിക്കുന്നത്, ഈ കൂലീസിന് അല്ലെങ്കിൽ താഴ്ന്ന അവരുടെ താഴെ നിൽക്കുന്ന അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളെ അടിച്ചമർത്താൻ വേണ്ടി മാത്രമാണ് ഇവർ ശ്രമിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെ ഈ കൂലീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സ്. അവരെയും കൂടി ഇവർക്ക് എന്ത് ചെയ്യണം, അടിച്ചമർത്തണം. അതാണ് ഇവരുടെ ഉദ്ദേശം.
ഈ സ്പീച്ചിൽ ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സ് എന്ത് ചെയ്യാണ്, ഈ കൂലീസിനെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യാണ്, അവർക്ക് സ്ട്രെങ്ത് ഒക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യാണ്. പക്ഷെ ഇവരെന്താണ് ചെയ്യുന്നത്, ഒരു പ്രോബ്ലം കഴിയുമ്പോൾ മറ്റൊരു പ്രോബ്ലം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നോവലിലൂടെ പോകുമ്പോൾ ഓതറിൻ്റെ ഡയറക്റ്റ് എൻട്രി പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിലൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള നരേറ്റർ ഇല്ല, പല നരേറ്റേഴ്സാണ് ഈ സ്റ്റോറി നരേറ്റ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ഓതറിൻ്റെ ഒരു എൻട്രി കാണാം. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യാണ്, അവരുടെ ക്രിട്ടിക്സിനെ കൺവിൻസ് ചെയ്യാണ്, അവരുടെ ക്വസ്റ്റ്യൻസിനുള്ള പ്രോപ്പറായിട്ടുള്ള ആൻസർ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ക്രിട്ടിക്സിനെ കൺവിൻസ് ചെയ്യുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെയുള്ള റൂളേഴ്സിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, അതായത് പോലീസുകാരൊക്കെ എന്ത് ചെയ്യാണ്, ഈ വെൽത്തി പീപ്പിളിൻ്റെ കൂടെയാണ്, അവർ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ് ഈ പോലീസൊക്കെ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഈ തഞ്ചാവൂർ വില്ലേജിലുള്ള പുവർ പീപ്പിളിൻ്റെ, അതുപോലെ തന്നെ അവിടെയുള്ള കോംറേഡ്സിൻ്റെയും ഒക്കെ കണ്ടീഷൻസും അവരുടെ പ്രോബ്ലംസും ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നീട് ഇതിൽ പറയുന്നത് ഒരു നോട്ടീസിനെ കുറിച്ചിട്ടാണ്. അത് എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, അവിടെ നടന്ന ഒരു കോംറേഡിൻ്റെ ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ള ഒരു കൊലപാതകത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനെഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇവർ നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. ശിക്കൽ പാക്കിരിസാമി എന്ന് പറയുന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 1968 നവംബർ 15 അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഇദ്ദേഹത്തിൻ്റെ മരണത്തിനെതിരെയുള്ള ഒരു റിയാക്ഷൻ ആയിട്ടാണ് ഈ നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നോട്ടീസിൽ എന്തുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ നേട്ടങ്ങളും അതുപോലെ തന്നെ അവർ ചെയ്യാൻ പോകുന്ന, ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഇതിലേക്ക് ഓതറിൻ്റെ ഒരു ഡയറക്റ്റ് എൻട്രി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഇവിടെ കിൽവൻമാണി എന്ന് പറയുന്ന ഒരു വില്ലേജിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ വില്ലേജ് പീപ്പിളിനെ ഗോപാൽകൃഷ്ണ നായിഡു എന്ത് ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ വില്ലേജേഴ്സ് ഇവരെ ഡിസൊബേ ചെയ്യുകയാണെങ്കിൽ അവരെ എന്ത് ചെയ്ത് കളയും, ബേൺ ചെയ്ത് കളയും, അല്ലെങ്കിൽ ഇവരുടെ വില്ലേജ് അടക്കം ബേൺ ചെയ്ത് കളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഈ വില്ലേജിലുള്ള ആളുകൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു, അവർക്ക് ജോബൊന്നും ഇല്ലായിരുന്നു. ഗോപാൽകൃഷ്ണ നായിഡുവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും ഇവരെ ടോർച്ചർ ചെയ്യുന്നത് പതിവായിരുന്നു. ഇവർ മറ്റ് വില്ലേജുകളിലേക്ക് ജോലി അന്വേഷിച്ച് പോയാൽ അവർക്ക് അവിടുന്നും ജോലി കിട്ടില്ലായിരുന്നു. കാരണം ഇതിനു മുന്നേ തന്നെ ഈ ഗോപാൽകൃഷ്ണ നായിഡു എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെയുള്ള ലാൻഡ് ലോർഡ്സിന് ലെറ്റർ എഴുതിയിട്ടുണ്ട്, ഇവർക്ക് ജോലിയോ ഫുഡോ ഒന്നും കൊടുക്കാൻ പാടില്ല, അവർ കമ്മ്യൂണിസ്റ്റിൻ്റെ കീഴിലുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. ഇനി അവർക്കങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇവർ കമ്മ്യൂണിസത്തിൽ നിന്ന് വിട്ടുപോരാം എന്ന് പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ എവിടെ പോയിട്ടും ജോലി ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നില്ല. ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവരെന്ത് ചെയ്തു, ഈ ചുവന്ന കൊടിയോടുള്ള ആ ഒരു ലോയൽറ്റി കാണിച്ചിരുന്നു. അതിനുശേഷം ഈ വില്ലേജേഴ്സ് എന്ത് ചെയ്യാണ്, അവിടെയുള്ള മറ്റൊരു ലാൻഡ് ലോർഡായിട്ടുള്ള രാമാനുജൻ നായിഡുവിനെ പോയിട്ട് കാണുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ റെഡ് ഫ്ലാഗ് ഒഴിവാക്കുകയും അതുപോലെ തന്നെ പാഡി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഫ്ലാഗ് കയ്യിൽ പിടിക്കുകയും ചെയ്യുക, അതായത് കമ്മ്യൂണിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് മാറി ഇവരുടെ കൂടെ ജോയിൻ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജോലി കിട്ടും, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഈ വില്ലേജേഴ്സ് എന്ത് ചെയ്യാൻ തയ്യാറാവുന്നില്ല, ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാവുന്നില്ല, അവരതിനോട് നോ എന്നാണ് പറയുന്നത്. പാർട്ടിയുടെ കൂടെ ഈ വില്ലേജേഴ്സ് നിന്നത് കൊണ്ട് തന്നെ വില്ലേജേഴ്സിൻ്റെ കൂടെ എന്ത് ചെയ്യാണ്, പാർട്ടി നിൽക്കുകയാണ്. വീണ്ടും നമുക്കിതിലോട്ട് ഓതറിൻ്റെ ഒരു ഡയറക്റ്റ് എൻട്രി കാണാം. അതുപോലെ തന്നെ ഈ ഗോപാൽകൃഷ്ണ നായിഡുവിനോട് ഒരു കോൺവെർസേഷനൊക്കെ നടത്തുന്നതും കാണാം. ഈ ഗോപാൽകൃഷ്ണ നായിഡുവിൻ്റെ കമ്മ്യൂണിസത്തിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ നല്ല ആറ്റിറ്റ്യൂഡൊന്നും അല്ലായിരുന്നു അദ്ദേഹം, അത് ഒരു ബാഡ് ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ പാർട്ടാണ് ബാറ്റിൽ ഗ്രൗണ്ട്. ഇത് നരേറ്റ് ചെയ്യുന്നത് രാമലിംഗം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഗോപാൽകൃഷ്ണ നായിഡു എന്ത് ചെയ്യാണ്, ഈ കിൽവൻമാണി എന്ന് പറയുന്ന ഈ വില്ലേജ് ബേൺ ചെയ്ത് കളയാണ്. ഒരു മാസീവ് കില്ലിംഗ് ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 44 ആളുകളാണ് ഇവിടെ മരിക്കുന്നത്, 2 കുട്ടികളായിരുന്നു. പക്ഷേ ഈ ഡെഡ് ബോഡീസൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ തക്കത്തിലുള്ളതായിരുന്നില്ല, എല്ലാം നശിച്ചു പോയിരുന്നു.
ഇതിൽ പലരെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല. ഇവരിൽ സർവൈവ് ചെയ്ത ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമായിരുന്നു. അതായത് അത്രയും ചുരുക്കം ആളുകളാണ് ഈ കൂട്ടത്തിൽ സർവൈവ് ചെയ്തത്. പിന്നീട് അവരുടെ സ്ട്രഗിളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു അറ്റാക്കിൻ്റെ സമയത്ത് അവർ രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ സ്ട്രഗിളും അതുപോലെ തന്നെ ആളുകൾ മരിച്ചു വീഴുന്നതും ഒക്കെ കാണുന്നുണ്ട്. അതിനിടയിൽ ഒരു അമ്മ അവരുടെ കുടിലിൽ നിന്നും കുട്ടിയെ എടുത്ത് പുറത്തേക്ക് എറിയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്തത്. എങ്കിലും ആ കുട്ടിയും എന്തു ചെയ്യാണ്, മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പാർട്ട് നരേറ്റ് ചെയ്യുന്ന രാമലിംഗം എന്താണ്, ഇതൊക്കെ വിറ്റ്നസ് ചെയ്ത ഒരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും രാമലിംഗം ഇങ്ങനെ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പോലീസ് എന്താണ്, ശരിക്കുള്ള കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ ഐ ജി മഹാദേവൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം എന്തിനനുവദിക്കുന്നില്ല, ഈ ഡെഡ് ബോഡീസൊന്നും അദ്ദേഹം റിലേറ്റീവ്സിനൊന്നും വിട്ടുകൊടുക്കുന്നില്ലായിരുന്നു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ വിട്ടുകൊടുത്താൽ അത് മറ്റൊരു പ്രോബ്ലം, വേറെ പ്രോബ്ലം സൃഷ്ടിക്കും എന്നാണ്. അതുകൊണ്ട് അയാൾ വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഈ ബോഡീസ് വിട്ടുതരണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രാമയ്യ എന്ന ഒരു കഥാപാത്രമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മേലിൽ ഈ കുറ്റങ്ങളൊക്കെ കെട്ടി ചമച്ച് വെക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യണമായിരുന്നു, ഈ ഗോപാൽകൃഷ്ണ നായിഡുവിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളെയും സംരക്ഷിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് രാമയ്യയുടെ മേലിൽ കുറ്റം ചമക്കാൻ ശ്രമിക്കുന്നത്. നാലാമത്തെ പാട്ടായിട്ടുള്ള ബറിയൽ ഗ്രൗണ്ടിൽ പറയുന്നത് മായി എന്ന ഒരു ലേഡീനെ കുറിച്ച് പറയുന്നുണ്ട്. അവരൊരു ഓൾഡ് വില്ലേജ് വുമൺ ആണ്. അവരെന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ വില്ലേജേഴ്സിനെയും പോയി സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കിൽവൻമാനി വില്ലേജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്തു, അവരുടെ റിലേറ്റീവ്സിനെ നഷ്ടപ്പെട്ടു. ചിലർക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെ സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെ അവർക്ക് അവരുടെ റിലേറ്റീവ്സിനെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മായി എന്ത് ചെയ്യുന്നില്ല, ആരുടെയും ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ വില്ലേജേഴ്സിനെ ആശ്വസിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. വീണ്ടും ഇവിടെ ഈ കിൽവൻമാണി വില്ലേജ് പീപ്പിളിൻ്റെ കണ്ടീഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗോപാൽകൃഷ്ണ നായിഡുവിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള 7 പേരെയും എന്ത് ചെയ്യാണ്, മജിസ്ട്രേറ്റ് 8 വർഷത്തേക്ക് ശിക്ഷിക്കുകയാണ്. അപ്പോൾ ആ ഇത് കണ്ടപ്പോൾ ഇവരെന്ത് ചെയ്യാണ്, ഹൈക്കോർട്ടിലേക്ക് മൂവ് ചെയ്യുകയും അവിടെ വെച്ച് അവരെ റിലീസ് ചെയ്യുകയും ചെയ്യുകയാണ്, അവരെ കുറ്റവിമുക്തരാക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് നടന്നു പോയ ഒന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരെ റിലീസ് ചെയ്യുന്നത്. ഇത്രയും വലിയ ഒരു കുറ്റം ചെയ്തിട്ടും അവരെ ശിക്ഷിച്ചില്ല. അവസാനം വരുന്ന എപ്പിലോഗിലെ ഓദറിൻ്റെ ഒരു നോട്ടാണ്, ഈ കഥകളൊക്കെ സത്യമാണെന്നാണ് ഇതിൽ പറയുന്നത്. ഇത് ഹിസ്റ്റോറിക്കൽ ഇവൻസിനെ ബേസ് ചെയ്തുകൊണ്ട് എഴുതിയ ഒരു സ്റ്റോറിയാണ്. ഇതൊരു ആക്ച്വൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് എഴുതിയ ഒരു ഇമാജിനേറ്റഡ് നരേറ്റീവാണ്. ഇതൊരു ഡീറ്റെയിൽഡ് സമ്മറിയല്ല, പൂർണ്ണമായിട്ടുള്ള ഒരു സമ്മറിയല്ല. കിട്ടിയ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു സമ്മറി മാത്രമാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വേറൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം.